പ്രിയമുള്ള സുഹൃത്തുക്കളെ, റൌഫ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുമായി ചേർന്ന് നിന്ന് അതിൻ്റെ തലപ്പത്തുള്ള സ്ഥാനവും വഹിച്ച് ഈ കേരളക്കരയിൽ ചെയ്തു കൂട്ടിയതൊക്കെ ഒരിക്കലും ഒരു ജനാധിപത്യ വിശ്വാസിക്കു പോലും ക്ഷമിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. പിന്നെ എങ്ങനെയാണ് ഒരു ഭരണകൂടം റൌഫിനോട് ക്ഷമിക്കുന്നത്? ഈ രാജ്യത്ത് ജനിച്ച് ഈ രാജ്യത്തിന്റെ എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും പ്രത്യേകമായ സംവരണങ്ങളും അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്തിട്ട് ഈ നാടിനെ മുടിപ്പിക്കാൻ, ഈ നാടിനെ മുച്ചൂടും നശിപ്പിക്കാൻ വേണ്ടി ശത്രുരാജ്യങ്ങളുമായി കൊട്ടേഷൻ സംഘടിപ്പിക്കുന്നത് ശരിയാണോ? ഒരു കുടുംബത്തെ നശിപ്പിക്കാൻ ആ കുടുംബത്തിലുള്ള ഒരു അംഗം തന്നെ പ്രവർത്തിക്കുമ്പോൾ പിന്നീട് ആ കുടുംബം എങ്ങനെ പോകും? ആ കുടുംബത്തിൽ പിന്നെ ഒരുമിച്ചിരുത്തി അവനുമായി ഭക്ഷണം കഴിക്കാൻ ആ കുടുംബത്തെ സ്നേഹിക്കുന്ന ആരെങ്കിലും തയ്യാറാകുമോ? കാരണം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അതിനകത്ത് വിഷമിടുമോ എന്ന് സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് സംശയമുണ്ടാകില്ലേ ആ കുടുംബാംഗങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ റഊഫും ഇവിടെ ചെയ്തത് അത് തന്നെയാണ്. ഈ രാജ്യത്തുള്ള ജനങ്ങൾക്ക് സ്ലോ പോയിസൺ കൊടുത്ത് ക്രമേണ അവരെയൊക്കെ കൊല ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. അതിൽ കുറെ പേരെ കൊല ചെയ്യുകയും ചെയ്തു. അത്തരം ജനാധിപത്യ വിരുദ്ധരോട് ഒരിക്കലും ഒരു ജനാധിപത്യ ഭരണകൂടം ക്ഷമിക്കാൻ പാടില്ല എന്ന ആശയം തന്നെയാണ് എനിക്കുമുള്ളത്. ഈ രാജ്യം ഇവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. എന്താണ് ബുദ്ധിമുട്ട്? തലമറയ്ക്കാത്ത പെണ്ണിനെ എറിഞ്ഞു കൊല്ലാനും ക്രൂരമായി മർദ്ദിച്ചു കൊല്ലാനും സാധിക്കുന്നില്ല. മഹ്സ അമിനിമാരെ സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. അഫ്ഗാനിലെ ഒരു പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീയെ അവര് പൈലറ്റായി എന്ന ഒരൊറ്റ കാരണത്താൽ വിദ്യാഭ്യാസം നേടിയില്ലേ? ഫ്ലൈറ്റ് പറത്താൻ അവർ തയ്യാറായില്ലേ? അക്കാരണത്താൽ പച്ച ജീവനിൽ നിന്ന് രണ്ട് കണ്ണുകളും ചൂഴ്ന്നെടുത്തു. അവര് ഒരു കുഞ്ഞിന് ജന്മം നൽകി. ആ പൈതലിനെ ഒരു നോക്ക് കാണാൻ പോലും ആ സ്ത്രീക്ക് സാധിച്ചിട്ടില്ല. ഇവർക്ക് എന്തുകൊണ്ടാണ് പച്ചയായ മനുഷ്യന്റെ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുമ്പോൾ അതിലും നല്ലത് കഴുത്തു മുറിച്ചങ്ങ് കൊല്ലുന്നതല്ലേ? എന്തിന് മനുഷ്യൻ ഇങ്ങനെ? ഇതൊക്കെയാണോ സമാധാനത്തിന്റെ മതം പഠിപ്പിക്കുന്നത്? സമാധാനത്തിന്റെ സന്ദേശവാഹകർ ഇങ്ങനെയാണോ ആകേണ്ടത്? ഇനിയും മതത്തിനെതിരായി ഒരു നിയമം, ഒരു പ്രവൃത്തി ആരെങ്കിലും ചെയ്തെന്ന് തന്നെ ഇരിക്കട്ടെ, അവരെ ശിക്ഷിക്കാനല്ലേ നിങ്ങളുടെ പടച്ചിറമ്പുള്ളത്? അവരോട് ചോദ്യം ചെയ്യാനല്ലേ വിചാരണയുള്ളത്, മഹുഷറയുള്ളത്? കബറിലും ശിക്ഷയുണ്ട്, പരലോകത്തും ശിക്ഷയുണ്ട്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇവിടെ ശിക്ഷ വിധിക്കുന്നത്? ഇങ്ങനെ സഹജീവികളോട് ഇത്ര ക്രൂരമായി പെരുമാറാൻ പറഞ്ഞ അള്ളാഹുവിനെ നിങ്ങൾ പറയുന്നത് കാരുണ്യവാനെന്നാണ്. എന്ത് പരസ്പര വിരുദ്ധതയാണിത്? ആലോചിച്ചാൽ തന്നെ മനസ്സിലാകില്ലേ? 10 സെക്കൻഡ് കൊണ്ടൊക്കെ ഒരു മനുഷ്യനെ കഴുത്ത് വെട്ടിക്കൊല്ലുന്നു, കൈയും കാലുമൊക്കെ യഥേഷ്ടം മുറിച്ച് ദൂരെ എറിയുന്നു. നിങ്ങൾക്കും അതുപോലെയുള്ള പച്ച മാംസം തന്നെയല്ലേ ഉള്ളത്? കൈ മുറിയുമ്പോൾ, കാല് മുറിയുമ്പോഴൊക്കെ നിങ്ങൾക്കും ഉണ്ടാകുന്നത് അതേ വേദന തന്നെയല്ലേ? എന്തുകൊണ്ടാണ് സഹജീവിയുടെ വേദനയും വിഷമവും അതേ സെൻസിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ പോകുന്നത്? നിങ്ങളിൽ മനുഷ്യത്വം മരവിച്ചതുകൊണ്ടല്ലേ? തന്നെയുമല്ല, നിങ്ങളെ നിയന്ത്രിക്കുന്നത് മതമായതുകൊണ്ട് തന്നെയല്ലേ? പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇസ്ലാമിനെ മാത്രം ഇങ്ങനെ വിമർശിക്കുന്നത്? ലോകത്തിന് മുഴുവനും ക്യാൻസർ ആയിട്ടുള്ള, ലോകത്തിന്റെ സമാധാനം മുഴുവനും കാർന്നു തിന്നുന്ന വിപത്തായിട്ടുള്ള, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരാശിയെയും നശിപ്പിച്ച് ഒരു പൈശാചിക അന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന രക്തരക്ഷസുകളായി വളർന്നു വരുന്ന ഈ ഒരു വിഭാഗത്തെ പോലെ മറ്റേതെങ്കിലും ആളുകൾ ഇങ്ങനെ ചാവേറാകാൻ നടക്കുന്നുണ്ടോ? സ്വയം പൊട്ടിത്തെറിച്ചു മറ്റുള്ളവരെ ഇല്ലാതാക്കാൻ, അവരെ ജീവിക്കാനുള്ള അവകാശത്തെ തട്ടിയെടുക്കാൻ ആരെങ്കിലും നടക്കുന്നുണ്ടോ? റൌഫിനെ പോലെയുള്ള ആളുകൾ ഈ നാടിനെ മുച്ചൂടും നശിപ്പിച്ച് ഇവിടത്തെ ജനാധിപത്യത്തെ കവർന്നു തിന്ന് അവിടെ ഇറാഖിന്റെ ഭരണകൂടം പോലെ, അഫ്ഗാനിലെ ഭരണവ്യവസ്ഥ പോലെ, താലിബാനികൾ എന്താണ് അവിടെ കാണിച്ചു കൂട്ടുന്നത് അതുപോലെ, പാകിസ്ഥാനിലെ പൊട്ടിത്തെറി പോലെ, ഇറാഖിലെ സ്ഫോടനം പോലെ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. അതെങ്ങനെയാണ് ജനാധിപത്യ വിശ്വാസികൾക്ക് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കുന്നത്? ഇസ്ലാം
മുസ്ലിം ഭീകരവാദികൾ മനുഷ്യരാശി എവിടെയുണ്ടോ അവിടെ മുഴുവനുമുണ്ട്. എന്തിനാണ് ഇത്രയധികം ഭീകരവാദ സംഘടനകൾ? മറ്റേത് മതത്തിലാണ് ഇത്രയും ഭീകരവാദ സംഘടനകൾ ഉള്ളത്, തീവ്രവാദികൾ ഉള്ളത്. അതുകൊണ്ടാണ് ലോകത്തിന് മുഴുവനും ക്യാൻസർ ആയിട്ടുള്ള ഈ മതത്തെ നമുക്ക് വിമർശിക്കേണ്ടി വരുന്നത്. ഈ ഗ്രന്ഥമാണ് ഇതിന് കാരണം. ഈ ഗ്രന്ഥത്തിലുള്ള ചില വചനങ്ങൾ ആധുനികതയ്ക്ക് നിരക്കുന്നതേയല്ല, മനുഷ്യരാശിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതല്ല, മനുഷ്യൻ അംഗീകരിക്കാൻ സാധിക്കുന്ന മനുഷ്യത്വമുള്ള പരസ്പരം സ്നേഹിക്കാൻ പറയുന്ന വാചകങ്ങൾ ഈ ഖുർആനിലില്ല. അതുകൊണ്ടാണ് അംഗീകരിക്കാൻ സാധിക്കാതെ പോകുന്നത്. ഇപ്പോ റൌഫിനെ പിടിച്ചു, ആദ്യം സത്താറിനെ പിടിച്ചു. സത്താറിനെ പിടിച്ച സമയത്ത് സത്താറിനറിയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അങ്ങ് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ റൌഫ് ഒളിവിൽ പോയി. റൌഫിന് ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. പറഞ്ഞേ മക്കനെ നോക്കിയിട്ട് പതിയെ ആരെങ്കിലും ഉണ്ടോ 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 എന്ന് നോക്കി വന്നപ്പോൾ എന്നയെയൊക്കെ ടോർച്ച് അടിച്ചു കൊടുത്തു, ഇങ്ങോട്ട് പോരെ. എന്നഐ ഉദ്യോഗസ്ഥൻ ബെല്ലടിച്ചു കൊടുത്തു, കയറുകോ. അടുത്ത എന്നഐ ഉദ്യോഗസ്ഥൻ, വിഷമിക്കണ്ട, ഒരു നാരങ്ങ വെള്ളം. വല്ല കാര്യവുമുണ്ടോ ഇതിന്റെ ഒക്കെ? അതുകൊണ്ടാണ് 9 വയസ്സുകാരൻ പറഞ്ഞത് റൌഫിനോട്, തിരിച്ചു പറയുന്നു, റൌഫിനെ പോലെയുള്ളവരോടും മര്യാദയ്ക്ക്, അതെ ആ പയ്യൻ അങ്ങനെയാ പറഞ്ഞത്, മര്യാദയ്ക്ക് ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം, അല്ലെങ്കിൽ തീഹാർ ജയിലിൽ ജീവിക്കാം. കണ്ടില്ലേ? അപ്പോ ഓരോ കാര്യങ്ങളും പറയുമ്പോൾ ഒരു വിരല് ആഭരണെതിരെ ചൂണ്ടുമ്പോൾ മറ്റു വിരലുകൾ നമുക്കെതിരെയാണ് ചൂണ്ടുന്നത് എന്ന് ഓർത്താൽ നന്ന്. അപ്പോ റൌഫിനെ പിടിച്ചപ്പോൾ റൌഫ് യഹ്യ തങ്ങളെ പോലെയുള്ളവരും ഞാനും കൂടി ചേർന്നിട്ടാണ് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തത്. കാരണം അവിടത്തെ ചോദ്യം ചെയ്യലിൽ ആരായാലും അറിയുന്ന കാര്യങ്ങൾ അങ്ങ് പറഞ്ഞു പോകും, പറഞ്ഞിട്ട് കാര്യമില്ല. റൌഫ് റൌഫിനറിയുന്ന കാര്യങ്ങൾ വെട്ടിപ്പായിട്ട് മണിയായിട്ട് അങ്ങ് പറഞ്ഞു. പോപ്പുലർ ഫ്രണ്ടിന്റെ സംസ്ഥാന സെക്രട്ടറി സി ആർ റൌഫ് എൻ ഐ എയുടെ ചോദ്യം ചെയ്യലിനോട് പൂർണ്ണമായി തന്നെ സഹകരിക്കുന്നു. ഈ റൌഫ് ആണ് എൻ ഐ കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഏറ്റവും വലിയ മാസ്റ്റർ ബ്രെയിൻ എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഇപ്പോൾ പുറത്തുവരുന്ന മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വിവരം, കേരളത്തിൽ നടന്ന എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങൾ, അതായത് ശ്രീനിവാസിന്റെ കൊലപാതകം ഉൾപ്പെടെയുള്ള എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും റൌഫിന് പങ്കുണ്ട്. റൌഫ് ആണ് ഗൂഢാലോചന നടത്തിയതെന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. ഒപ്പം തന്നെ പോപ്പുലർ ഫ്രണ്ട് നേതാവ് യഹ്യ തങ്ങളും ഇതിൽ പങ്കാളികളായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഒപ്പം തന്നെ വിദേശത്തു നിന്നും ധാരാളം ഫണ്ട് ഇതിനു വേണ്ടിയിട്ട് റൌഫ് എത്തിയിരുന്നു, റൌഫ് അത് കൈകാര്യം ചെയ്തിരുന്നു. റൌഫിന്റെ അക്കൗണ്ടിലൂടെ കോടിക്കണക്കിന് പണം ട്രാൻസാക്ഷൻസ് നടന്നിട്ടുണ്ട് എന്നാണ് എൻ ഐ എ പുറത്തുവരുന്ന വിവരം. ഇവര് വിചാരിച്ചു ബാങ്ക് ആ അക്കൗണ്ടുകൾ അങ്ങ് ക്ലോസ് ചെയ്താൽ വിവരം കിട്ടത്തില്ല. പക്ഷേ ജൂതനെ തലയ്ക്കകത്ത് മതമായിരുന്നില്ല, മതഗ്രന്ഥം എന്തു പറയുന്നു എന്ന് നോക്കി അവര് വെള്ളം കുടിക്കുന്നവരായിരുന്നില്ല, മറിച്ച് ടെക്നോളജി ഡെവലപ്പ് ആക്കാൻ എന്ത് ചെയ്യണം, രാജ്യത്തെ സേവിക്കാൻ മനുഷ്യനെ സേവിക്കാൻ എന്ത് ചെയ്യണം എന്ന് റിസർച്ച് ചെയ്തതുകൊണ്ട് അവരുടെ മനസ്സിൽ നല്ല ചിന്തകൾ മാത്രമേ വന്നുള്ളൂ. എത്ര വർഷം കഴിഞ്ഞ ഡേറ്റാസും കളക്ട് ചെയ്തെടുക്കത്തക്ക രൂപത്തിലുള്ള സംവിധാനം ഇവിടെ ഉള്ളതുകൊണ്ട് ഡിലീറ്റ് ചെയ്ത് പോയ അക്കൗണ്ടിന്റെ ട്രാൻസാക്ഷൻസും മൊത്തവും എൻ ഐ എ പൊക്കി. കോടിക്കണക്കിന് രൂപ വന്നിട്ടുണ്ട്, ഭീകരവാദ പ്രവർത്തനത്തിന് വേണ്ടി ഇവിടെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്. ശ്രീനിവാസിനെ നിരപരാധിയാണ്, അയാള് ബി ജെ പി പ്രവർത്തകനല്ലേ, നേതാവല്ലേ, ആർ എസ് എസിന്റെ ആളല്ലേ, കൊന്നേക്കാം. എന്നാലേ RSS കാർ നമ്മളെ പേടിക്കൂ. കേരളത്തിൽ RSS കാര് വേരുറയ്ക്കാതിരിക്കണമെങ്കിൽ അവരെ പൂട്ടണം എന്നാണ് ഇവർ വിചാരിച്ചത്. അപ്പോ പക്ഷേ ഇവരാണ് വേരുറയ്ക്കാതെ പോയത്. കാരണം അവനവൻ കുരുക്കുന്ന കുരുക്ക് വന്ന് മുറുകുന്നത് അവനവന്റെ കഴുത്തിൽ തന്നെ ആയിരിക്കും. ഈ ഭീകരവാദികളെ മുഴുവനും നിയമപരമായി ശിക്ഷിക്കുകയും കൽത്തുറങ്കുകളിൽ അടയ്ക്കുകയും ചെയ്താൽ മാത്രമേ ഇനിയും ഇതുപോലെയുള്ള ഭീകരവാദികൾ പിറവിയെടുക്കാതിരിക്കൂ. ഒളിവിൽ പോകാൻ സാഹചര്യവും ഇപ്പോൾ എന്തായാലും കാരണങ്ങൾ പുറത്തുനിന്ന് റൌഫ് ഒളിവിൽ പോയത് ഇപ്പോൾ ജയിലിലുള്ള നേതാക്കളെ ഇറക്കുന്നതിനെ വേണ്ടിയിട്ട് വലിയ രീതിയിൽ ഫണ്ട് ശേഖരിക്കേണ്ടതായിട്ടുണ്ട്. സ്വാഭാവികം, തങ്ങളോടൊപ്പം പ്രവർത്തിച്ച 2047 സ്വപ്നം കണ്ടിരുന്ന പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിയും ഗവർണറും MLA മാരും മന്ത്രിമാരും ഒക്കെ അകത്തായാൽ അവരെ പുറത്തിറക്കാനുള്ള ഫണ്ട് റേസ് ചെയ്യണമെങ്കിൽ റൌഫ് ഇവിടെ വേണം. ഇത് ഞാൻ അന്ന് പറഞ്ഞതാ, ഞാൻ പറഞ്ഞതുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചതല്ലേ, ഞാൻ വലിയൊരാളുമല്ല. അന്ന് തന്നെ നമുക്ക് ഈ ഗുട്ടൻസ് ഒക്കെ അറിയാമായിരുന്നു. കാരണം ഫണ്ടുകൾ കൈകാര്യം ചെയ്യുന്ന ഖജാൻജി റൌഫാണ്. റൌഫിന് ഇവരെ ഇറക്കാനുള്ള ഫണ്ടുകൾ റേസ് ചെയ്യണം, ആരുടെ കരങ്ങളിലൂടെ ഇത് എത്തിക്കണം. പക്ഷേ തലവേദന തിരിച്ചു വന്നു, ബൂമറാങ് പോലെ തിരിച്ചു വന്നു. പണം കൊടുത്താൽ പോലും ജാമ്യം എടുക്കാൻ മെയിൻ സ്ട്രീമിലേക്ക് ആരും വരാതെയായി. കാരണം അവരുടെ ഫോട്ടോ മാധ്യമങ്ങളിൽ വരും. 1, 2, അവരും പോപ്പുലർ ഫ്രണ്ടിന്റെ ആളാണ് എന്ന് ബാൻ ചെയ്യപ്പെടും. 3,
എന്നെ വിടാതെ പിടികൂടും. നാല് സ്വൈര ജീവിതത്തിന് വിഘാതമാണ് മൊത്തത്തിൽ. അതുകൊണ്ട് സലാമുണ്ട്, തന്ന ഫണ്ടൊക്കെ വാങ്ങിച്ചോ, എനിക്കതൊന്നും തിരിച്ചു വേണ്ട, പക്ഷേ ഇനി എന്നെ ഉൾപ്പെടുത്തല്ലേ. പോ റൌഫ് ഒളിവിൽ പോയത്. എന്തെങ്കിലും വകുപ്പുണ്ടോ? ഒരു ഹർത്താൽ കൂടി ഏ വേണ്ടല്ലേ, ഒരു പ്രകടനം വേണ്ട, സ്ഫോടനം. അതായിരുന്നു റൌഫ് പ്ലാൻ ചെയ്തത്. കേരളത്തിലടക്കം അനവധി പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരുടെ ജയിലിലാണ്. അവരെ പുറത്തിറക്കുന്നതിന് വേണ്ടി ഒരു വലിയ ഫണ്ട് ആവശ്യമുണ്ട്. ഒപ്പം തന്നെ അവരുടെ ദേശീയ നേതാക്കൾ അവരെ കാണാൻ പോലും ഇതുവരെ ഒരു അഭിഭാഷകൻ എത്തിയില്ല എന്നാണ് ദില്ലിയിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഏതായാലും അത്തരക്കാരൊക്കെ അഭിഭാഷകർക്കും കുടുംബമില്ലേ, ജീവനില്ലേ, ജീവിതമില്ലേ, ജീവനിൽ കൊതിയില്ലേ. അതുകൊണ്ട് തന്നെ പോപ്പുലർ ഫ്രണ്ട് പൂട്ടിയതോടെയും നേതാക്കളൊക്കെ അറസ്റ്റിലായതോടെയും അഭിഭാഷകരൊക്കെ ഒളിവിൽ പോയി. കൂലിപ്പണി എടുത്തെങ്കിലും ജീവിക്കാമല്ലോ, ജീവൻ ഉണ്ടെങ്കിൽ. വലിയൊരു ഫണ്ട് കളക്ഷൻ ആവശ്യമാണ്. അതിന് ആ ഫണ്ട് കളക്ട് ചെയ്യുന്നതിനും ഒപ്പം തന്നെ രാജ്യത്തെ വിവിധ സ്ഥലങ്ങളിൽ കലാപം ഉണ്ടാക്കുന്നതിനും വേണ്ടിയിട്ടാണ് റൌഫ് ഒളിവിൽ പോയതെന്നാണ് ഇപ്പോൾ. അത് സത്താർ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഈ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഫോടന പരമ്പരകൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, കലാപം പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതിനെയും ഞങ്ങളുടെ ആഹ്വാനം കിട്ടാൻ വേണ്ടി അണികൾ കാത്തു നിൽക്കുന്നുണ്ട്. അതിന് റൌഫ് പുറത്തു വേണം. ഇപ്പോൾ റൌഫിനെ പിടിക്കാനും അതിന്റേതായിട്ടുള്ള കാരണമുണ്ട്, അത് താമസിയാതെ പുറത്തു വരും. കോയമ്പത്തൂരാണ് റൌഫ് ഏറ്റവും ഒളിവിൽ ഒളിവിൽ കഴിഞ്ഞത്. അവിടെയാണ് കഴിഞ്ഞ ദിവസം കോയമ്പത്തൂർ റൌഫ് ഒളിവിൽ ഇരിക്കുന്ന സമയത്താണ് ജമീഷ മുബിൻ എന്ന് പറയുന്ന പയ്യൻ വലിയൊരു സ്ഫോടനമാണ് അവർ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ എന്തുകൊണ്ടോ പടച്ചവൻ ചതിച്ചു. പടച്ചവൻ വിശ്വസിക്കുന്ന എല്ലാവരെയും ചതിച്ച ചരിത്രമേ ഉള്ളൂ, അത് വേറെ. ഓ, കുറേ ബഹുദൈവ വിശ്വാസികളെ അങ്ങ് ഇല്ലാതാക്കാൻ വേണ്ടി ജമീഷ മുഹമ്മദ് മുബിൻ പ്ലാൻ ചെയ്തു. ശരി, അള്ളാഹു തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കാതിരിക്കില്ല, ഇറങ്ങി തിരിച്ചു, നീ അങ്ങ് പൊയ്ക്കോടാന്ന് ഷെയ്ത്താൻ എന്ന് വിചാരിച്ചു. പടച്ചോനെ ഷെയ്ത്താൻ തോൽപ്പിച്ചു. ചാവേർ സ്ഫോടനം നടക്കുകയുണ്ടായി. ആ ചാവേർ സ്ഫോടനത്തോടു കൂടി പോലീസ് അവിടെ അന്വേഷണം ശക്തമാക്കുകയും ഏത് നിമിഷവും റൌഫ് കോയമ്പത്തൂര് നിന്നാൽ ആ സ്ഫോടന പരമ്പരയിൽ, കാരണം ഇനി ഒരുപാട് ഉദ്ദേശിച്ചിട്ടുണ്ടല്ലോ, റൌഫിന് പങ്കുണ്ട് എന്ന് വന്നാൽ ഒരു നിമിഷം അബ്ദുൽ നാസർ മഅ്ദനിയെ ഓർമ്മിച്ച് പോയി റൌഫ്. അതെ, പെട്ടെന്ന് എന്തെങ്കിലും വണ്ടിയോ ആംബുലൻസോ ഇന്നോവയോ കിട്ടുമെങ്കിൽ എന്നെ നാട്ടിലാക്കിയൊക്കെ നാട്ടിൽ നിന്ന് പിടികൂടും എന്നൊരു സാഹചര്യം വന്നപ്പോഴാണ് റൌഫ് പാലക്കാട്ടേക്ക് എത്തിയത്. പാലക്കാട് എത്തിയതിനു ശേഷം മറ്റൊരു സ്ഥലത്തേക്ക് പോകാനായിട്ട് പദ്ധതി തയ്യാറാക്കുമ്പോൾ തന്നെയാണ് ഈ എൻ ഐ എ സംഘം റൌഫിനെ പിടികൂടിയിരുന്നത്. അതിന് 19-ാം തീയതി വരെ ഇയാളെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. 6 ദിവസത്തേക്ക് എൻ ഐ എ കസ്റ്റഡി വിട്ടുകിട്ടണമെന്ന് ആവശ്യം. പാലക്കാട് വന്ന് തൽക്കാലം ഉമ്മയെയും ഭാര്യയെയും ഒക്കെ ഒന്ന് കണ്ട് ചില ചില്ലറകളൊക്കെ കൊടുത്ത് ഇന്നിടത്തിന്നിടത്തൊക്കെയാണ് കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത്, അതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പതിയെ പോകാമെന്ന് വിചാരിച്ചതാണ്. മത്തിക്കറിയുടെ മണം അടിച്ചപ്പോഴേക്ക് NIA പൊക്കിക്കൊണ്ടുപോയി. ഹർജി സമർപ്പിച്ചിട്ട് എന്തായിരുന്നാലും 19-ാം തീയതി വരെ റൌഫ് കസ്റ്റഡിയിൽ ഉണ്ടാകും. റൌഫ് എന്ത് കാര്യങ്ങളാണ് പറയുന്നത് എന്നറിയാൻ അണികളും ജാഗ്രതയോടുകൂടി കാത്തു നിൽക്കുകയാണ്. കാരണം റൌഫ് അകത്തായാൽ മറ്റു പലരും അകത്താകും എന്ന് അണികൾക്കും അറിയാം, നേതാക്കൾക്കും അറിയാം. ഇപ്പോൾ ദാ യഹിയ തങ്ങളെ കുറിച്ച് ഞെട്ടിക്കുന്ന വിവരമാണ് റൌഫ് നൽകിയിരിക്കുന്നത്. പാലക്കാട് ശ്രീനിവാസൻ കൊലക്കേസിൽ ഞാനും യഹിയ തങ്ങളെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു. ശരി, റൌഫ് ഒരു ചെറിയ മീനല്ല എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ വാർത്തയിൽ പറഞ്ഞെങ്കിലും അത് അക്ഷരാർത്ഥം ശരിയാണ്. കാരണം കേരളത്തിൽ നടന്ന അനവധി രാഷ്ട്രീയ കൊലപാതകങ്ങളടക്കം പ്രധാന മാസ്റ്റർ ബ്രെയിൻ ഈ റൌഫ് തന്നെ ആയിരുന്നു. സംശയമില്ല, റൌഫിന്റെ ശൈലി കണ്ടില്ലേ, പാലാ ബിഷപ്പിനോട് ഞങ്ങൾ ക്ഷമിക്കാനോ, നിങ്ങൾക്കിത് കേവലം ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയമായിരിക്കും, ഞങ്ങൾക്കിത് മാനമാണ്, അഭിമാനമാണ്, മതമാണ്, പരലോകമാണ്, ആനയാണ്, ചേനയാണ്, മാങ്ങ തൊലിയാണ്, അതുകൊണ്ട് ഞങ്ങൾ പാലാ ബിഷപ്പിനോട് ക്ഷമിക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് റൌഫിന് ഗർജിക്കാൻ സമയം കൊടുക്കാത്തതിന്റെ പേരിൽ ഒരിക്കലും നമുക്ക് NIA-യോട് ക്ഷമിക്കാൻ പറ്റില്ല. അതെന്താ, സിംഹത്തെ പോലെ ഗർജിക്കണമായിരുന്നു, പക്ഷേ അറവുകാരന്റെ മുമ്പിൽ തല നീട്ടിക്കൊടുക്കുന്ന അറവ് മൃഗത്തെ പോലെ റൌഫ് ആയതല്ല. NIA-ക്കാരെ നിങ്ങൾ ചുറ്റും നിന്ന് ആക്കിയതാണ് ഓർത്തോ, പക്ഷേ റൌഫ് ഗർജിക്കും, റൌഫ് ഗർജിക്കും. നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല റൌഫ്. കേരളത്തിൽ നടന്ന വിവിധ കൊലപാതകങ്ങളിൽ ഇന്റേണലായോ എക്സ്റ്റേണലായോ കക്ഷിക്ക് ബന്ധമുണ്ട് എന്ന് ഇപ്പോൾ തെളിഞ്ഞില്ലേ. ഇനിയും എത്രയോ വരാനിരിക്കുന്നു പുറത്ത്. കലാപത്തിന് വേണ്ടി തന്നെ അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കോയമ്പത്തൂർ കലാപമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. കലാപം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലുണ്ടോ, സമാധാനം ഇസ്ലാമിലുണ്ടോ, ജനാധിപത്യം ഇസ്ലാമിലുണ്ടോ, മതേതരത്വം ഇസ്ലാമിലുണ്ടോ, സമത്വം ഇസ്ലാമിലുണ്ടോ, മനുഷ്യത്വം ഇസ്ലാമിൽ എന്താണുള്ളത്? കൊല്ലടാ, പിടിയടാ, വേട്ടടാ, ചാകടാ. പിന്നെ റൌഫ് എങ്ങനെയാകണം അണികളോട്? അതെ, ഹർത്താൽ എന്ന് ഹാ പറഞ്ഞ് തീരുന്നതിന് മുമ്പ് അവർ താലങ്ങുണ്ടാക്കി.
അപ്പോഴേക്ക് 5 കോടി 20 ലക്ഷം പഹയന്മാരെ പൊളിഞ്ഞോ. അതുകൊണ്ട് ഇനിയും ഒരു ഹർത്താൽ എന്ന് കേട്ടാൽ അപസ്മാര രോഗിയെ പോലെ റഊഫ് ഉറഞ്ഞു തുള്ളും. കാരണം ഹാ പറഞ്ഞതിന്റെ പേരിൽ 14 ജില്ലകളിലും ധാരാളം ക്രിമിനൽ കേസുകൾ ചാർജ് ചെയ്യപ്പെട്ട അതിമഹാനായ ഒരു മനുഷ്യൻ നാളെ നമ്മുടെ മക്കളും അവരുടെ മക്കളും ഒക്കെ ചരിത്രത്തിന്റെ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെട്ട് ഈ ചരിത്ര പുരുഷനെ കുറിച്ച് പഠിക്കാൻ ഇടവരും. കാരണം നമ്മുടെ മാറി മാറി വരുന്ന സെക്യുലർ ഭരണ സംവിധാനങ്ങൾ ഇവരെയൊക്കെയാണ് ചരിത്ര പുരുഷന്മാരായിട്ട് എണ്ണുന്നത്. നമ്മളൊക്കെ ഒരുപക്ഷെ വാരിയംകുന്നന്റെ ചരിത്രം പഠിക്കുമായിരുന്നു. വാരിയംകുന്നനും ടിപ്പു സുൽത്താനും ഒക്കെ മഹാരഥന്മാരായ പണ്ഡിതന്മാരായി ചരിത്രകാരന്മാരായിട്ട് എഴുതപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ആ കാപാലികരെ കുറിച്ച് റിയലായിട്ട് നമുക്ക് പഠിക്കാൻ സാഹചര്യം ഒരുക്കിയത് സോഷ്യൽ മീഡിയയിലാണ്. നന്ദി.